എല്ലാവർക്കും പട്ടാമ്പിയിലുള്ള പിട്ടാപ്പള്ളിയിൽ ഏജൻസീസിൻ്റെ ഷോറൂമിലേക്ക് സ്വാഗതം. ഈ ഓണത്തോടനുബന്ധിച്ച് മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വിൽപ്പനാനന്തര സേവനവുമാണ് ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. കൂടാതെ ഓരോ പർച്ചേസിനും ഒരു സമ്മാന മാരത്തോൺ തന്നെ ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു നമുക്ക് ഡീറ്റെയിൽ ആയി ഷോറൂമിലേക്ക് പരിചയപ്പെടാം. നിങ്ങൾക്കായി ഒരു വിവിധ ശ്രേണിയിലുള്ള ഗൃഹോപകരണങ്ങളുടെ ഒരു സിംഗിൾ തന്നെയാണ് ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് പിട്ടാപ്പള്ളിയിൽ ഏജൻസീസ് വാഷിംഗ് മെഷീനുകളുടെ അതിവിപുലമായ ശ്രേണിയും അത്യുഗ്രൻ ഓഫേഴ്സുമാണ് നൽകുന്നത്. വാഷിംഗ് മെഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ടൈപ്പ് വാഷിംഗ് മെഷീൻസാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സെമി ഓട്ടോമാറ്റിക്കും രണ്ടാമത് ഫുള്ളി ഓട്ടോമാറ്റിക്കും. സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് ടബ് വരും. ഒന്ന് വാഷ് ചെയ്യാനായിട്ടുള്ള ടബും പിന്നെ ഒന്ന് സ്പിൻ ചെയ്യാനായിട്ടുള്ള ടബും. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളത് സ്പിന്നിലേക്ക് ഇട്ടതിന് ശേഷം സ്പിൻ ചെയ്യേണ്ടി വരും. പകുതി പണി ഏകദേശം നമ്മൾ ചെയ്യണതുകൊണ്ട് മാത്രമാണ് അതിനെ സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് ആയിരിക്കുമ്പോൾ നമ്മൾ തുണികൾ ജസ്റ്റ് ഇട്ടാൽ മതി. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തുണികളുടെ ഓട്ടോമാറ്റിക് വെയിറ്റ് അനുസരിച്ച് അലക്കി ഉണക്കി വൃത്തിയാക്കി വരുന്നതുകൊണ്ട് നമുക്ക് വേറെ പണികളൊന്നും ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ടാണ് അതിനെ ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് വിളിക്കുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് വാഷിംഗ് മെഷീൻസ് വരുന്നുണ്ട്. ഒന്ന് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും പിന്നെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും. അതായത് വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ടോപ്പ് ലോഡ് ആയിരിക്കുമ്പോൾ നമുക്ക് മുകളിലൂടെ ആയിരിക്കും തുണികളിടുക. ഫ്രണ്ട് ലോഡ് ആയിരിക്കുമ്പോൾ ഫ്രണ്ട് ലോഡ് ആയിരിക്കും. ഇതാണ് ആദ്യത്തെ ഡിഫറൻസ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം പറയുന്നത് ഇതിൻ്റെ വാഷിംഗ് ക്വാളിറ്റി ബേസ്ഡ് ആണ്. അതായത് സാധാരണ നമ്മൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലേക്ക് തുണികൾ ഇടുമ്പോൾ അതിൻ്റെ വാഷിംഗ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേഷൻ വന്നുള്ള ഒരു സ്ക്രബ് വാഷ് ആയിരിക്കും. ഇതിലായിരിക്കുമ്പോൾ നമ്മൾ വീടുകളിൽ കല്ലിൽ അടിച്ച് കഴിയുന്ന പോലത്തെ വാഷിംഗ് ആയിരിക്കും. കല്ലിൽ അടിച്ച് കഴിയുന്ന പോലെ ആയിരിക്കും വാഷിംഗ് വരിക. അതാണ് നമ്മളുടെ വ്യത്യാസം. സാധാരണ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ഒരു 80% വാഷിംഗ് ക്വാളിറ്റി പറയുന്നുണ്ട്. അതിനേക്കാളൊരു 10% 90% വാഷിംഗ് ക്വാളിറ്റിയാണ് ഇതിൽ പറയുന്നത്. സാധാരണ ഈ ഒരു ഡിഫറൻ്റാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസിൽ റെയർ ആയിട്ടുള്ള മോഡൽസിൽ മാത്രമേ ഇൻബിൽറ്റ് ഹീറ്റർ വരുന്നുള്ളൂ. നമുക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻസ് എടുക്കുമ്പോൾ ഒരു 100% അല്ലെങ്കിൽ 99% മെഷീൻസിലും ഇൻബിൽറ്റ് ഹീറ്റർ വരുന്നുണ്ട്. അതിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ നമ്മൾ അലക്കുമ്പോൾ പച്ചവെള്ളത്തിൽ, അതായത് സാധാ വെള്ളത്തിലാണ് അലക്കുന്നത്. സാധാ വെള്ളത്തിൽ നമ്മൾ അലക്കുമ്പോൾ കണ്ണിൽ കാണുന്ന അഴുക്കുകൾ മാത്രമേ പോകുന്നുള്ളൂ. ഇപ്പോൾ ഒരു അഴുക്കായിട്ടുള്ള തുണി അലക്കുകയാണെങ്കിൽ അതിൽ അഴുക്ക് മാത്രമേ പോകുന്നുള്ളൂ. കണ്ണിൽ കാണാത്ത അഴുക്കുകളുണ്ട്, അലർജൻസ്, ബാക്ടീരിയ. ഇത് നീക്കം ചെയ്യാനായിട്ടാണ് നമ്മൾ ഹീറ്റർ വെച്ചത്. അതായത് പണ്ട് നമ്മൾ പുഴുങ്ങി അലക്കുക എന്ന് പറയും ചെയ്യുന്നത്. അതെല്ലാം നമുക്ക് ഈ മെഷീനിൽ, അതായത് ഫ്രണ്ട് ലോഡ് മെഷീനിൽ ചെയ്യാനായിട്ട് പറ്റും. അതിന് ടെമ്പറേച്ചർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്കുണ്ട്. പിന്നെ ഏതൊരു വാഷിംഗ് മെഷീൻ എടുത്താലും അതിൻ്റെ പ്രോഗ്രാംസൊക്കെ ഒരു കോമൺ ആയിട്ട് പ്രോഗ്രാംസ് വരെ ഇതാണ്. ഏകദേശം 14 പ്രോഗ്രാംസാണ് വരുന്നത്, അല്ലെങ്കിൽ 12-14 പ്രോഗ്രാംസ് ആയിട്ടായിരിക്കും വരിക. ഓരോ പ്രോഗ്രാം സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സമയം നമുക്ക് ഇവിടെ കാണിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ സെലക്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ സമയം നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കും. അതിൽ നമുക്ക് ഇത്ര ടെമ്പറേച്ചറാണ് സെലക്ട് ചെയ്തേക്കുന്നത്, ഇത്ര സ്പിൻ ടൈമാണ് ഉള്ളത്, ഇത്ര സ്പിന്നാണുള്ളത്, അത് ഓട്ടോമാറ്റിക് കാണിക്കും. അഡീഷണലായിട്ട് നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു കോട്ടൺ വാഷ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ സമയം ഇതിൽ കാണിക്കും. സമയം മാത്രമല്ല, അതിൽ എത്ര ടെമ്പറേച്ചറാണ് ഓട്ടോമാറ്റിക്, അതായത് പ്രീസെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, സ്പിൻ എത്രയാണ് പ്രീസെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ എല്ലാം അതിൽ കാണിക്കും. അഡീഷണലായിട്ട് നമുക്ക് വേണമെങ്കിൽ ടെമ്പറേച്ചർ ഇപ്പോൾ 30 ഡിഗ്രി സെലക്ട് ചെയ്തിരിക്കണമെങ്കിൽ നമുക്ക് 40 ആക്കാം, 60 ആക്കാം, 95, 95 ആക്കാം. അതിനനുസരിച്ച് ഈ ഡിസ്പ്ലേയിൽ ടൈമിലുള്ള വ്യത്യാസം വരും. അതുപോലെ തന്നെ സ്പിൻ നമുക്കൊരു 600-ലായിരിക്കുന്നെങ്കിൽ 800 ആക്കാം, 1000 ആക്കാം, 1200 ആക്കാം. ഈ നമ്മൾ ഓരോ ചേഞ്ചസ് വരുന്നതിനനുസരിച്ച് ഇതിലെ സമയം കൂടാനും കുറയാനും സാധ്യതയുണ്ട്. ചില കസ്റ്റമേഴ്സൊക്കെ ഡൗട്ട് പറയാറുണ്ട്, ഈ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതായത് ഫ്ലിപ്കാർട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്ന റിവ്യൂസ് വായിക്കുന്ന അവർക്കറിയാം. ഈ വാഷിംഗ് മെഷീൻ എടുത്തു കഴിഞ്ഞാൽ സമയം കൂടുതലാണ്. അതായത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ 3 മണിക്കൂർ അലക്കുന്നു, 4 മണിക്കൂർ സമയമാവുന്നു എന്നുള്ളൊരു കംപ്ലയിൻറ്റ്സ് പറയാറുണ്ട്. അതിൻ്റെ റീസൺ ഇതാണ്. നമ്മൾ പ്രോഗ്രാം സെലക്ട് ചെയ്ത് അതിൽ ഇൻ്റർചേഞ്ചസ് വരുത്തുമ്പോഴാണ് നമുക്ക് ടൈമിലുള്ള വ്യത്യാസം വരുന്നത്. അതുമാത്രമല്ല, ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞ ടെമ്പറേച്ചറും സ്പിന്നും മാത്രമാണ്. ഇതിൽ നമുക്ക് പ്രീ വാഷ്, അതായത് സോക്കിംഗ് ഓപ്ഷനും ഉണ്ട്, റിൻസ് ഓപ്ഷനും ഉണ്ട്. ഒരു വാഷിംഗ് സൈക്കിൾ എന്ന് പറയുന്നത് ആദ്യം സോക്കിംഗ് നടക്കുന്നു, വാഷിംഗ് നടക്കുന്നു, റിൻസിങ് നടക്കുന്നു, സ്പിന്നിങ് നടക്കുന്നു. 4 കാര്യങ്ങളുടെയും വ്യത്യസ്തമായ സമയങ്ങളാണ് ഒരു വാഷിംഗ് സൈക്കിളിൽ നടക്കുന്നത്. ആ സമയങ്ങൾ നമുക്ക് ഇൻ്റർചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് സമയത്തുള്ള വ്യത്യാസം വാഷിംഗ് മെഷീനിൽ ഉണ്ടാകും. അഡീഷണലായിട്ട് നമുക്ക് ഡിലേ എൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഡിലേ ടൈം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഈ മോഡലിൽ വരുന്നത്. ഡിലേ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് നമ്മൾ പോകുകയാണെങ്കിൽ നമ്മൾ എപ്പോഴാണോ വരുന്നത് ആ സമയത്തിനനുസരിച്ച് മെഷീൻ ഓണാക്കി വെക്കുക എന്നുള്ള ഓപ്ഷൻ ഇപ്പോഴത്തെ വാഷിംഗ് മെഷീൻസ് ഒരുവിധം എല്ലാ ഫ്രണ്ട് ലോഡുകളും നമുക്ക് അവൈലബിൾ ആണ്. ചില ബ്രാൻഡുകൾ ഡയറക്റ്റ് ഡ്രൈവ് യൂസ് ചെയ്യുന്നുണ്ട്, ചിലതിൽ ബെൽറ്റ് ഡ്രൈവ് ആണ്, ചിലതിൽ എക്കോ സൈലൻസ് ഡ്രൈവ് ആണ്. ബെൽറ്റ് ഡ്രൈവ് യൂസ് ചെയ്യുന്നവർ പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ബെൽറ്റ് ഡ്രൈവ് എന്നാണ്. അതായത് ഡയറക്റ്റ് മോട്ടറിനെയും ഡ്രമ്മിനെയും കണക്ട് ചെയ്തൊരു ബെൽറ്റ് വെച്ച് കറക്കുകയാണ്. ഡയറക്റ്റ് ഡ്രൈവിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് മോട്ടറിനെ ഡ്രമ്മായിട്ട് കണക്ട് ചെയ്തേക്കാണ്. എക്കോ സൈലൻസ് ഡ്രൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മാഗ്നറ്റിക് ഫീൽഡ് ത്രൂ വർക്കിംഗ് ആയിരിക്കും. ഇത്രയൊക്കെയാണ് വ്യത്യാസം വരുന്നത്.
സത്യം കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാത്തിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഒരിക്കലും എല്ലാം ഏറ്റവും ബെസ്റ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വരുന്ന വാഷിംഗ് മെഷീൻസ് എല്ലാം സ്റ്റാർ റേറ്റിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഒരുവിധം വാഷിംഗ് മെഷീൻസ് എല്ലാം 5 സ്റ്റാർ റേറ്റഡാണ് ഫ്രണ്ട് ലോഡ് വരുന്നത്. പിന്നെ നമുക്ക് വാറണ്ടി പറയുകയാണെങ്കിൽ 2 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. കോമൺ ആയിട്ടുള്ള വാഷിംഗ് മെഷീൻസിന് 2 വർഷത്തെ ഫുൾ വാറണ്ടി, 10 വർഷത്തെ മോട്ടോർ വാറണ്ടിയാണ് വരുന്നത്. ചില ബ്രാൻഡുകൾ 4 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ചില ബ്രാൻഡുകൾ 3 വർഷത്തെ ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് ഓരോരോ ബ്രാൻഡിനനുസരിച്ചിരിക്കും. പിന്നെ ഏറ്റവും പുതിയ ടെക്നോളജി എന്ന് പറയുന്നത് വൈഫൈ ആണ്. അതായത് എല്ലാവർക്കും അറിയാം, സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ് ലോകം. വൈഫൈ വെച്ച് നമുക്ക് മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വന്നു തുടങ്ങി. അതായത് മൊബൈലിൽ ആ ഓതറൈസ്ഡ് ബ്രാൻഡിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. ആ ആപ്ലിക്കേഷൻസ് നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു മെഷീനിൽ 14 പ്രോഗ്രാമാണ് വരുന്നത്. ഈ 14 പ്രോഗ്രാമിനേക്കാളും കൂടുതൽ ടൈമിംഗ് നമുക്ക് വൈഫൈ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് വയ്ക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് എവിടെ നിന്നും എങ്ങനെയും നമുക്കിത് യൂസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും പുതിയ, അതായത് സ്മാർട്ട് ടെക്നോളജി ഇപ്പോഴത്തെ വാഷിംഗ് മെഷീൻസിൽ അവൈലബിൾ ആണ്. അതെല്ലാ ബ്രാൻഡുകളിലും വരുന്നുണ്ട്, ഒരുവിധം ഡിഫറെൻറ്റ് പേരുകളാണെന്ന് മാത്രം. വാഷിംഗ് മെഷീൻ പ്രിഫർ ചെയ്യുന്നത് ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ്. ഒരു സാധാരണ 3-4 പേര് വരുന്ന ഫാമിലിയാണെങ്കിൽ നമുക്ക് 6 കിലോ, അതായത് ഫ്രണ്ട് ലോഡാണെങ്കിൽ 6 കിലോ കപ്പാസിറ്റി ഓക്കെയാണ്. ഇപ്പോൾ നമുക്ക് 4 പേര് വരുന്നുള്ളൂ എന്ന് വെച്ചിട്ട് 6.5 കിലോ ഒക്കെ മുകളിൽ എടുക്കണമെങ്കിൽ എടുക്കാം. കാരണം എപ്പോഴും വീട്ടിൽ 4 ആൾ മാത്രമായിരിക്കില്ല. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കൂടുതൽ തുണികൾ അലക്കാനുണ്ടെങ്കിൽ 6-ഓ 7-ഓ കപ്പാസിറ്റി എടുക്കാം. ഇപ്പോൾ നോർമൽ റേഞ്ചിൽ 6 to 6.5 കിലോ കപ്പാസിറ്റി ഒക്കെയാണ്. 5 to 6 അല്ലെങ്കിൽ 5 to 7 പേര് വരുന്നതാണെങ്കിൽ 7 കിലോ കപ്പാസിറ്റിയാണ് നമ്മളിവിടെ പ്രിഫർ ചെയ്യാറ്. അതിന് മുകളിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് 8-ഓ 9-ഓ 10-ഓ അങ്ങനെ മാക്സിമം 14 kg കപ്പാസിറ്റി വരെ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ.